ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഇലക്ട്രോണിക്സുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തവർക്ക് വരെ സിമ്പിളായിട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു RC കാറാണ് കേട്ടോ. മൊബൈൽ ഉപയോഗിച്ച് ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് കാറിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും, റിമോട്ട് മൊബൈൽ ഫോണായിട്ട്. അപ്പോൾ ആ ഒരു കാറാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്ത് വെക്കുക. പിന്നെ ഒരു കാര്യം, നമ്മുടെ ഗിവ് അവേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും പോയി പങ്കെടുക്കാം. 10K സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോഴായിരിക്കും നമ്മുടെ ഗിവ് അവേ വിന്നറിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ അതുവരെ ടൈമുണ്ട്, നിങ്ങളെല്ലാവരും പോയിട്ട് പങ്കെടുക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാണുന്ന സംഭവം. ഇത് എല്ലാവർക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു വീഡിയോ എടുക്കാതെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ 4 മോട്ടറുകളാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. 4 ഗിയർ മോട്ടറുകൾ. ഇതിനും 2 വയർ ഉണ്ടാവും, അതേപോലെ തന്നെ ഇതിനും 2 വയർ, ഇതിനും 2 വയർ, ഇതിനും 2 വയർ. 4 മോട്ടറുകൾക്കും 2 വയർ വീതമായിട്ട് 8 വയറുകൾ ഉണ്ടാവും ഇതിന് മൊത്തം, പോസിറ്റീവ് നെഗറ്റീവായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു മോട്ടറിൻ്റെയും അതേപോലെ തന്നെ ഈ ഒരു മോട്ടറിൻ്റെയും 2 വയറുകൾ നമ്മൾ തമ്മിൽ ഷോർട്ട് ചെയ്ത് കൊടുത്തു. അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതൊരു മോട്ടർ, അതേപോലെ തന്നെ ഇതൊരു മോട്ടർ, ഈ 2 മോട്ടറുകളും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പോസിറ്റീവ് നെഗറ്റീവാണ് ഈ ഒരു കാണുന്നത്. പോസിറ്റീവ് നെഗറ്റീവ് ഇതിങ്ങനെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ രണ്ടിൻ്റെയും പോസിറ്റീവും തമ്മിൽ കണക്ട് ചെയ്തു, അതേപോലെ തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും നെഗറ്റീവും തമ്മിൽ കണക്ട് ചെയ്തു. ഇപ്പോൾ നമ്മളിതാ ബാറ്ററി കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും ഇതേപോലെ ബാറ്ററിയിലോട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്, ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ കണക്ഷനിൽ തന്നെ ഈ 2 മോട്ടറുകളും കറങ്ങും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു 2 മോട്ടറിൽ വയറിൽ നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മോട്ടറും ഒരേ ടൈം കറങ്ങും. അതേപോലെ തന്നെ ഈ 2 വയറുകൾ, ഇവിടെ 2 വയറുകളുണ്ട്, ഈ 2 വയറുകൾ നമ്മൾ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ 2 മോട്ടറുകളും ഒരേ സമയം കറങ്ങും. ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. 4 മോട്ടറുകൾ തമ്മിൽ കണക്ട് ചെയ്തു. ഇതേപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോർഡിലോട്ട് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ഇത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യം കാണിക്കാത്തത് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ട കമ്പോണൻസ് എന്ന് പറയുമ്പോൾ ഒരു ബ്ലൂടൂത്ത് മൊഡ്യൂളാണ് കേട്ടോ. ഈ ഒരു കാണുന്നത് ബ്ലൂടൂത്ത് മൊഡ്യൂളും അതേപോലെ തന്നെ ഇതൊരു മോട്ടോർ ഡ്രൈവറാണ് കേട്ടോ. നമ്മൾ ഈ ഒരു RC കാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഇതിലുള്ള മോട്ടോർ ഡ്രൈവർ. അതേപോലെ തന്നെ ഇതിൻ്റെ മെയിനായിട്ട് വേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ആർഡിനോ യുനോ R3 ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഒറിജിനലല്ല, കോപ്പിയാണ്, എന്തായാലും പ്രശ്നമല്ല കേട്ടോ. ആർഡിനോ യുനോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്പോണൻസ് ആണ് വേണ്ടത്. പിന്നെ ഇതിലായിട്ട് നമ്മൾ കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് 12 വോൾട്ട് 2 ആമ്പിയറിൻ്റെ ബാറ്ററി. 2 ആമ്പിയർ മിനിമം എന്തായാലും വേണം, എന്നാലേ ഈ ഒരു 4 മോട്ടറുകളും പവറായിട്ട് കറങ്ങുള്ളൂ. അല്ലെങ്കിൽ അത്ര പവർ ഉണ്ടാവില്ല കേട്ടോ. ചിലപ്പോൾ വർക്കാവില്ല. ഇതിന് 12 വോൾട്ട് വേണം, എന്നാലേ ഇത് കറക്റ്റായിട്ട് വർക്കാവത്തു കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു കണക്ഷനുകളെല്ലാം നമ്മൾ ചെയ്തെടുക്കുന്നത് പറഞ്ഞാൽ ഈ കാണുന്ന ഒരു ബ്രെഡ് ബോർഡിലോട്ടാണ് നമ്മളിത് മൊത്തം കണക്ട് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബ്രെഡ് ബോർഡ് നമ്മൾ ഇതിൻ്റെ മേലെ വെച്ചതിന് ശേഷം റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ഇതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഒരു മോട്ടർ ഊരി പോകുന്നു. നമുക്ക് ഇതാക്കണം, അത് നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മളൊന്ന് കറക്റ്റായിട്ട് ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രൂപത്തിൽ പെട്ടെന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു ആർഡിനോ വെച്ചിട്ടുള്ള കുറച്ച് അതേപോലത്തെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഇനി ഉണ്ടാവും. അപ്പോൾ ആർഡിനോട് ഇതിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ സെക്കൻഡ് പാർട്ടായിട്ടുള്ള ഒരു വീഡിയോ, അതായത് പ്രോഗ്രാം ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ സെക്കൻഡ് ചാനലിലായിട്ടോ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കട്ടോ. അപ്പോൾ നമ്മളിതാ വിട്ടു പോകുന്ന മോട്ടറിനെ നമ്മൾ കറക്റ്റായിട്ട് ഒന്നുകൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മളിതാ ഇതിലോട്ട് ഫിക്സ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു മോട്ടർ ഡ്രൈവറാണ്. ഇതിൻ്റെ ഈ ഒരു 2 ഭാഗം കേട്ടോ. ഈ ഒരു 2 ഭാഗത്തോട്ട് നമ്മൾ ഈ സൈഡിലുള്ള മോട്ടറിൻ്റെ 2 വയർ കൊടുക്കും. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തോട്ട് ഇവിടെ 2 പോയിൻ്റ് ഉണ്ട്. ഈ ഭാഗത്തോട്ട് നമ്മളിത് ഇവിടെ കാണുന്ന ഈ 2 മോട്ടറിൻ്റെ വയറും കൊടുക്കും. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളിത് ഈ ഒരു വയർ ഇവിടെയും അതേപോലെ തന്നെ രണ്ടാമത്തെ വയർ ഇവിടെയും നമ്മൾ ആദ്യം കൊടുക്കും. അപ്പോൾ നമ്മളിതാ വയർ നല്ല രീതിയിൽ ടൈറ്റാക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഓടുന്ന സമയത്ത് ചിലപ്പോൾ ഇത് വിട്ടു പോരാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒട്ടിക്കുന്നതും ഒക്കെ നല്ല കറക്റ്റായിട്ട് ഒട്ടിച്ച് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഓടുന്ന സമയത്ത് നല്ല രീതിയിലുള്ള വൈബ്രേഷൻ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഗ്ലൂ ഒക്കെ വിട്ടുപോരും, ടയറൊക്കെ വേറെ കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും നല്ല രീതിയിൽ ഒട്ടിച്ച് വെക്കുക കേട്ടോ. നമ്മളിപ്പോൾ എന്തായാലും ഗ്ലൂ ഗണ്ണുകൊണ്ടാണ് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. വണ്ടി ഓടുമ്പോൾ കാണാം എന്തുണ്ടാവും, ചിലപ്പോൾ ടയറൊക്കെ വിട്ടുപോരും കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ആ ഭാഗത്തുള്ള 2 വയറും കൊടുത്തു. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ഈ രണ്ട് പോയിന്റുകളിൽ നമ്മൾ ഈ 2 വയറുകളും നമ്മൾ കറക്റ്റായിട്ട് കയറ്റി വെച്ച് കൊടുക്കുക. സ്ക്രൂ ടൈറ്റായി കൊടുക്കുക. പിന്നെ നമ്മളിതാ ഈ ഒരു ആർഡിനോയിലിട്ട് നമ്മൾ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിൻ്റെ സിമ്പിളായിട്ടുള്ള പ്രോഗ്രാം എങ്ങനെ കയറ്റുമെന്നുള്ള കാര്യം നമ്മൾ കാണിച്ചു തരാം. അതേപോലെ തന്നെ ആ ഒരു പ്രോഗ്രാം നമ്മളെങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മുടെ സെക്കൻഡ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടോ. ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവില്ല. അതിനുശേഷം നമ്മൾ 2-3 ദിവസത്തിനകം നമ്മൾ അത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോഗ്രാമിനെ കുറിച്ച് കുറച്ചെങ്കിലും ഒരു ഐഡിയ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്താം. പിന്നും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഓരോ പിൻ നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റം വരുത്തണമെങ്കിൽ സിമ്പിളായിട്ട് മാറ്റം വരുത്താം കേട്ടോ. ആ ഒരു വീഡിയോ കൂടി കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും കേട്ടോ. ഇനി നമ്മളിതായി ഈ ഒരു മോട്ടോർ ഡ്രൈവറും നമ്മളിവിടെ ഒന്ന് കണക്ട് ചെയ്തെടുക്കണം. മോട്ടോർ ഡ്രൈവർ നമ്മൾ കണക്ട് ചെയ്യുന്നത് കുറച്ച് ഗ്ലൂ നമ്മളിവിടെ നിന്ന് അപ്ലൈ ചെയ്തതിന് ശേഷമാണ് അതിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് ഗ്ലൂ നമ്മൾ വെച്ചു, അതിലോട്ട് നമ്മളത് വെച്ച് കൊടുത്തു കേട്ടോ. ഒട്ടൂലേ ഗ്ലൂ വെച്ച് ഒട്ടിച്ചാൽ നോക്കിയിട്ട് നടക്കുന്നില്ല. എന്തായാലും നമ്മളിതാ ഈ റബ്ബറും ജസ്റ്റ് ഒന്ന് ഊരി വെച്ചതിന് ശേഷം നമ്മളിതാ ഈ ഒരു മോട്ടോർ ഡ്രൈവറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിലോട്ട് റബ്ബർ ബാൻഡ് ഉപയോഗിച്ചിട്ട് കേട്ടോ നമ്മൾ കണക്ട് ചെയ്യുന്നത്. ഈ ബ്രെഡ് ബോർഡിലോട്ട് നമ്മൾ ഇത് റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നു കേട്ടോ. ഡാർക്ക് നമ്മളിതാ ഇത് ഇവിടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. ഇനി നമുക്കിതാ ഈ ഒരു മോട്ടോർ ഡ്രൈവറിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ 3 പോയിൻറ്റുകൾ, ഇതിലൊന്ന് 12 വോൾട്ട്, അതേപോലെ തന്നെ ഗ്രൗണ്ട് 5 വോൾട്ട്, ഇത്രയാണുള്ളത് കേട്ടോ. പിന്നെ ഇവിടെ 4 പോയിൻറ്റുകളുണ്ട് സിഗ്നലിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ ആർഡിനോ ബോർഡിലോട്ട് നമ്മൾ കണക്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇനി കണക്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് ഈ ഒരു ആർഡിനോ നമ്മളിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതാ നമ്മുടെ ആർഡിനോ ബോർഡ് നമ്മളിവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ നീക്കം ചെയ്തിട്ടുണ്ടോ. പിന്നെ ഇനി വരുന്നത് ഈ ബ്ലൂടൂത്ത് ബോർഡ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ കണക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കണം. ഈ ഒരു സർക്യൂട്ടിൽ നോക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ മനസ്സിലാവുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ വരച്ച സർക്യൂട്ടാട്ടോ. അപ്പോൾ 4 മോട്ടറുകൾ, അതിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ 2 മോട്ടറുകൾ നമ്മൾ കണക്ഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഈ 2 വയറിലും കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ പോസിറ്റീവും നെഗറ്റീവും കൊടുത്തു കഴിഞ്ഞാൽ 2 മോട്ടറും ഒരേ സമയം കറങ്ങും. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തും ചെയ്തെടുത്തിട്ടുണ്ട്. ആ 2 വയറുകൾ നമ്മളിതാ ഈ ഒരു മോട്ടോർ ഡ്രൈവറിൻ്റെ 2 ഭാഗങ്ങളായിട്ട് നമ്മൾ കണക്ട് ചെയ്തു. ഇതേപോലെ കാണിച്ചു തരാം. ഇതാ ഈ 2 പോയിൻറ്റിലും അതേപോലെ തന്നെ ഈ 2 പോയിൻറ്റിലും നമ്മൾ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ ആർഡിനോയിൽ ഇതേപോലെ 12, 11, 10, 9 ഈ ഒരു 4 പിന്നുകളാണ് നമ്മൾ സിഗ്നലിന് വേണ്ടി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഒരു 4 പിന്നുകളിൽ നിന്നും ഈ 9ഉം 10ഉം ലെഫ്റ്റും അതേപോലെ തന്നെ 11ഉം 12ഉം റൈറ്റും ആയിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 9ഉം 10ഉം പിന്നുകൾ നമ്മൾ നേരെ ഈ ഒരു മോട്ടോർ ഡ്രൈവർ ഇതാ ഈ ഒരു 2 ഭാഗങ്ങളിലായിട്ട് നമ്മൾ കൊടുക്കണം. 9ഉം 10ഉം പിന്നുകൾ ഈ 2 ഭാഗങ്ങളിൽ, അതേപോലെ തന്നെ ഇതാ ഇവിടെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്തായിട്ടാണ് പിന്നുകൾ വരുന്നത്. 9, 10, 11, 12 ഈ ഒരു 4 പിന്നുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 9ാമത്തെ പിന്നെടുത്ത് നമ്മൾ നേരെ ഇവിടെ കൊടുക്കും. ഈ ഒരു മോട്ടോർ ഡ്രൈവറിൻ്റെ ഈ ഒരു പിന്നിലോട്ട് കൊടുക്കും. അതേപോലെ തന്നെ 10ാമത്തെ പിന്ന് ഈ 2ാമത്തേതിലോട്ട് കൊടുക്കും. 11ാമത്തെ 3ാമത്തേതിലോട്ട്, 12ാമത്തെ 4ാമത്തെ പിന്നിലോട്ട് കൊടുക്കും. ഈ ഒരു രീതിയിലാണ് നമ്മൾ കണക്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇനി കണക്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇനി നമ്മളിതാ 9ാമത്തെ പിന്ന് ഇവിടെ കാണുന്നുണ്ടോ എന്നറിയില്ല. നമ്മൾ കുറച്ച് ക്യാമറ ഒന്ന് മാറ്റട്ടെ. ഇപ്പോൾ അതാ നമ്മൾ ക്യാമറൻ്റെ ആംഗിളും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഈ ഒരു 9ാമത്തെ പിന്നിൽ നിന്ന് ഇവിടുന്ന് ഒരു ജമ്പർ വയർ കുത്തി, എന്നിട്ട് അത് എടുത്തിട്ട് കേട്ടോ ഇത് കണ്ടോ ഈ 2 ഭാഗവും മെയിൽ ടു മെയിലാണ്. അപ്പോൾ നമ്മൾ ഫീമെയിൽ ടു മെയിലാണ് നമുക്ക് ഇവിടെ ആവശ്യം കേട്ടോ. ഇതേപോലെ ഒരു വയർ എടുത്തു, എന്നിട്ട് നമ്മളിതാ 9ാമത്തെ പോയിന്റിൽ നിന്ന് കുത്തിയാണ്ട് അത് ഇവിടെ ഈ ഒരു ഭാഗത്ത് കൊടുത്തു. ഇനി അടുത്ത പിന്നെടുത്തതിന് ശേഷം 10ാമത്തെ പോയിന്റിൽ അവിടുന്ന് എടുത്താണ്ട് നമ്മളിതാ ഇവിടെ 2ാമത്തെ ഇതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ഒരു പോയിന്റിലോട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതാ നമ്മൾ 11ാമത്തെ പിന്നിൽ നിന്ന് സിഗ്നൽ എടുത്തു, എന്നിട്ട് നമ്മളിതാ ഇതിൻ്റെ ഈ ഒരു 3ാമത്തെ ഇതിലോട്ട് കൊടുത്തു. ഇനി അടുത്തായിട്ട് നമ്മൾ 12ാമത്തെ പിന്ന് ലാസ്റ്റ് സിഗ്നൽ പിന്നാണ്. അപ്പോൾ നമ്മൾ അത് ഇതിലോട്ടും കൊടുത്തു. ഇവിടെ കൊടുത്തു. അപ്പോൾ ഇതാ സിഗ്നലിൻ്റെ 4 പിന്നുകളും നമ്മൾ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സിമ്പിളായിട്ട് കൊടുക്കാം. ഇത് കണ്ടോ
കാണുന്നില്ല, നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് എന്നാട്ടോ വിശ്വസിക്കുന്നത്. അപ്പോൾ എന്തായാലും അത് നമ്മൾ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു ആർഡിനോയിലോട്ട് നമുക്ക് പവർ കൊടുക്കണം. അത് നമ്മളിതാ ഇതിൽ നിന്ന് എടുക്കണം കേട്ടോ. ഇതിലോട്ടാണ് 12 വോൾട്ട് നമ്മൾ സപ്ലൈ കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് എടുക്കണം. അതിന് മുമ്പായിട്ട് നമ്മൾ ബ്ലൂടൂത്ത് മൊഡ്യൂളും കൂടി ഇവിടെ കണക്ട് ചെയ്യാം. എന്നിട്ട് അതും കൂടി ഒപ്പം കൊടുക്കട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ ബ്ലൂടൂത്ത് മൊഡ്യൂൾ എടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു ബ്രെഡ് ബോർഡിലോട്ട് നമ്മൾ ഇവിടെ കൊടുക്കാം. ബ്രെഡ് ബോർഡിലോട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിന് പിന്നും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതിൽ RX TX ഗ്രൗണ്ട് പ്ലസ് 5 വോൾട്ട് ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഈ സൈഡിലുള്ള 2 പിന്നുകൾ നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഈ സൈഡിൽ കാണുന്ന 2 പിന്നുകൾ ആവശ്യമില്ല. സെൻറ്ററിൽ കാണുന്ന 4 പിന്നുകളെ നമുക്ക് വേണ്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതിവിടെ കണക്ട് ചെയ്തു. കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ 4 പിന്നുകൾ നമ്മൾ കണക്ട് ചെയ്യാം. ഇപ്പോൾ ഈ കണക്ട് ചെയ്ത് 5 വോൾട്ടാണ്. അപ്പോൾ 5 വോൾട്ട് സപ്ലൈ ആണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ അത് നമ്മൾ ഇവിടെ കണക്ട് ചെയ്യാം. അത് നമ്മൾ അവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇത് ഗ്രൗണ്ടാണ് കേട്ടോ നമ്മൾ കണക്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് എടുത്തു. എന്നിട്ട് നമ്മൾ ഇവിടെ കൊടുത്തു. ഇതാ അപ്പോൾ പോസിറ്റീവും നെഗറ്റീവും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്തായിട്ട് നമ്മൾ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ RX TX ആണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത് പറഞ്ഞാൽ ആദ്യം നമ്മൾ TX പിന്നെടുത്തു. എന്നിട്ട് നമ്മൾ ഇതാ ഈ ഒരു ഇതില്ല ആർഡിനോ ബോർഡിലില്ല RXലോട്ട് കൊടുക്കുക. TX RXലോട്ടും RX TXലോട്ടും അത് ക്രോസ് ചെയ്തിട്ടാണ് കൊടുക്കേണ്ടത്. നേരെ കൊടുക്കരുത്. നമ്മളിത് RXും TXും തമ്മിൽ ക്രോസ് ആക്കിയിട്ട് കൊടുത്തു. TX കൊടുത്തു. ഇനി RX കൂടി കൊടുക്കാണ്ട് കേട്ടോ. നമ്മളിത് RX എടുത്തു. എന്നിട്ട് അത് നേരെ നമ്മൾ ഈ ഒരു ആർഡിനോയിൽ കാണുന്ന TXലോട്ട് കൊടുത്തു. ഒരു മിനിറ്റ്. ഇപ്പോൾ നമ്മൾ RXും TXും കൊടുത്തു. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ സെറ്റായിട്ടോ. ഇനി നമ്മളിതാ മോട്ടർ ഡ്രൈവറിലോട്ട് നമ്മൾ സപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു പിന്നുകൾ 3 പിന്നുകളുണ്ടോ. ഈ ഒരു 3 പിന്നുകളാണുള്ളത്. സെൻട്രലിലുള്ളത് ഗ്രൗണ്ട്. ഈ ഒരു ഭാഗത്തുള്ളത് എന്ന് പറഞ്ഞാൽ 12 വോൾട്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പോസിറ്റീവായിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ആ ഒരു ഇതിലോട്ട് നമ്മൾ ഒരു വയർ കയറ്റി വെച്ചതിന് ശേഷം ആ ഒരു സ്ക്രൂ അങ്ങ് ടൈറ്റ് ചെയ്യാം. അത്രയേ ഉള്ളൂ പരിപാടി. നമ്മളിതാ ഇതിലോട്ട് കയറ്റി വെച്ചതിന് ശേഷം ഈ ഒരു സ്ക്രൂ നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ വണ്ടി ഓടുന്ന സമയത്ത് നല്ല രീതിയിൽ വൈബ്രേഷൻ ഉണ്ടാവും, ഊരിപ്പോരും. വീണ്ടും വീണ്ടും പറയുന്നത് എന്തിനാ വെച്ചാൽ നല്ല രീതിയിൽ വൈബ്രേഷൻ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഊരിപ്പോരും. അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തായിട്ട് നമ്മളിതാ ഈ 2 വയർ ഇതേപോലെ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ജമ്പർ വയറും ഉണ്ടോ, ഒരു ജമ്പർ വയറും അതേപോലെ തന്നെ വേറൊരു വയറും. ഇത് നമ്മൾ ബാറ്ററിയിൽ നിന്ന് വരാൻ ഇൻപുട്ട്, അതേപോലെ തന്നെ ഇത് ഔട്ട്പുട്ട്. അത്രേ ഉള്ളൂ. അത് വേറെ ഒന്നുമില്ല. അത് 2 വയർ അങ്ങനെ കൂട്ടി കൊടുക്കുക. എന്നിട്ട് നേരെ ഇതിലോട്ട് കയറ്റി വെച്ചതിന് ശേഷം അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. അത്രേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഇത് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ. ഇനി നമ്മളിതാ ഈ 2 വയർ നമ്മൾ എടുത്തിട്ട് പറഞ്ഞുതരാം. നമ്മളിതാ ഈ 2 വയറുകൾ പോസിറ്റീവും നെഗറ്റീവും കൊടുക്കും. ഇത് പോസിറ്റീവ്, ഇത് നെഗറ്റീവ്. അത്രേ ഉള്ളൂ. എന്നിട്ട് ഇത് ഗ്രൗണ്ട് നേരെ നമ്മൾ ഇവിടെ ഈ ഒരു ഗ്രൗണ്ടിലോട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മളിതാ ഇവിടെ ബ്ലൂടൂത്തിൻ്റെ ഗ്രൗണ്ടിലോട്ട് നമ്മളിത് കൊടുത്തിട്ടോ. ബ്ലാക്ക് ആയിരുന്നു നമ്മൾ ഗ്രൗണ്ട് കൊടുത്തിരുന്നത്. അപ്പോൾ നമ്മൾ ഗ്രൗണ്ടിലോട്ട് കൊടുത്തു. ഇനി അടുത്തായിട്ട് നമുക്കിതാ ഇവിടെ നിന്ന് ഒരു പിൻ എടുക്കണം. ഇവിടെ ഇപ്പോൾ 5 വോൾട്ട് പോസിറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവിടെ നിന്ന് നമുക്കൊരു പിൻ എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ജമ്പർ വയർ ഒന്നുകൂടി എടുത്തു. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വെച്ചതിന് ശേഷം ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടോ. ഇനി നമ്മൾ അത് ഇതിലോട്ടും കൊടുക്കുക. ഇവിടെ പോസിറ്റീവിലോട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ പോസിറ്റീവിലോട്ടും കൊടുത്തിട്ടോ. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിൽ നിന്ന് പിന്നെടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ആർഡിനോയിലോട്ട് പവർ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടുന്ന് പോസിറ്റീവും നെഗറ്റീവ് കൊടുക്കണം. അപ്പോൾ ഈ ഒരു കാണുന്ന ലൈന് മൊത്തം പോസിറ്റീവും അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ ലൈൻ മൊത്തം നെഗറ്റീവ് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇവിടോട്ടാണ് പവർ സപ്ലൈ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ 2 ലൈനുകളും പോസിറ്റീവ് നെഗറ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോസിറ്റീവ് എടുത്തു. അത് നമ്മൾ ഇതിൻ്റെ VIN എന്ന് പറയുന്ന പിന്നിലോട്ട് കൊടുത്തു. ഇവിടെ ആർഡിനോയിൽ VIN എന്ന് പറയുന്ന പിന്നുണ്ട്, കാണുന്നില്ലേ?
ബീൻ എന്ന് പറയുന്ന പിന്നിലോട്ട് കൊടുത്തു. ഇത് രണ്ടാമത് അതിന് തൊട്ടടുത്ത് തന്നെ ഗ്രൗണ്ട് ഉണ്ട്, ആ GND എഴുതിയ പിന്നിൽ ഇവിടെ കണ്ടോ. അവിടെ നിന്ന് നമ്മളൊരു പിന്നെടുത്തതിന് ശേഷം ഇവിടെ ഗ്രൗണ്ട് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും കൊടുക്കാനില്ല, മുഴുവൻ സർക്യൂട്ട് കംപ്ലീറ്റ് ആയിട്ടോ. ഇനി നമ്മളിതാ ഈ ഒരു സർക്യൂട്ട് ആണെന്ന് കണ്ടോ, ഇത് എത്രത്തോളം കറക്റ്റായിട്ടുണ്ടെന്ന്. സർക്യൂട്ട് മൊത്തം കറക്റ്റാണ്, പക്ഷേ മനസ്സിലാവില്ല അറിയില്ല കേട്ടോ. നമ്മളെന്തായാലും വേറെ സർക്യൂട്ട് സംഘടിപ്പിച്ചിട്ട് വരച്ചതിന് ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു സർക്യൂട്ട് നോക്കിയതിന് ശേഷം മുഴുവൻ കണക്ഷനും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഈ ഒരു ആർഡിനോയിലോട്ട് നമ്മൾ പ്രോഗ്രാം കയറ്റണം. അപ്പോൾ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് കമ്പ്യൂട്ടറിൽ കുത്തിയിട്ട് പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു RXും TXും ഇല്ല, പിന്നെ ജസ്റ്റ് ഒന്ന് ഊരിയിടണം, എന്നിട്ട് പ്രോഗ്രാം ചെയ്യണം, എന്നാലേ കറക്റ്റ് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലോട്ട് പ്രോഗ്രാം ചെയ്തതിന് ശേഷം ഇനി ബാറ്ററി കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് മുഴുവൻ കണക്ട് ചെയ്തെടുക്കാം. ആർഡിനോ ബോർഡിലോട്ട് നമുക്ക് പ്രോഗ്രാം അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതായി ഒരു കേബിളാണ് കേട്ടോ നമ്മൾ എടുത്തുള്ളത്. പ്രിൻ്ററിലൊക്കെ കണക്ട് ചെയ്യുന്ന ആ ഒരു കേബിളാണ്. അപ്പോൾ അത് നമ്മൾ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തിട്ടുണ്ട് അതിൻ്റെ ഒരു ഭാഗം. എന്നിട്ട് രണ്ടാമത്തെ ഭാഗം നമ്മൾ ആർഡിനോയിലും കണക്ട് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമ്മൾ ബ്ലൂടൂത്ത് ബോർഡും അതേപോലെ തന്നെ ആർഡിനോയും തമ്മിൽ RXും TXും പിന്നുകൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഊരിയിട്ടിട്ടാണ് നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നത് കേട്ടോ, എന്നാലേ കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മളിതാ ഈ ഒരു കേബിൾ നമ്മൾ ആർഡിനോയിൽ കണക്ട് ചെയ്തു. LED ഒക്കെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ആർഡിനോ IDE എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആണ്. ഈ സോഫ്റ്റ്വെയറിൻ്റെ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്രോഗ്രാം ഇതിലോട്ട് അപ്ലോഡ് ചെയ്യുന്നത്. മൊബൈൽ ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള എത്രത്തോളം കറക്റ്റാണ് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും നമ്മളുടെ ഈ ഒരു സോഫ്റ്റ്വെയറിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ കോഡ്. ഈ കോഡ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ സെക്കൻഡ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു കോഡ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് അയച്ചു തരാം കേട്ടോ, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമ്മളിതാ ഇതിന് മുകളിലായിട്ട് നമ്മുടെ ബോർഡ് ഏതാണെന്ന് നമുക്ക് സെലക്ട് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ആർഡിനോ യൂനോ ഇവിടെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ബോർഡ് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക, അവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. എന്നിട്ട് ഇവിടെ സൈഡിലായിട്ട് കാണുന്ന ഒരു ടിക്ക് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കോഡിൽ എന്തെങ്കിലും എററോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കാണിക്കും. ഇല്ലെങ്കിൽ ഇവിടെ കറക്റ്റായിട്ട് ഡൺ കമ്പയറിംഗ് കാണിച്ച് കഴിഞ്ഞാൽ കോഡിൽ എററും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാവും. എന്നിട്ട് അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കാണുന്ന അപ്ലോഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതിലോട്ട് കോഡ് അപ്ലോഡ് ആവും. അപ്ലോഡ് ആയി കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു LED ഒരു 3 പ്രാവശ്യം ഒന്ന് ബ്ലിങ്ക് ചെയ്തതിനു ശേഷം കറക്റ്റായി നിൽക്കും. അതിനുശേഷം നമുക്ക് ഈ ഒരു കേബിൾ നമുക്ക് ഊരാം. ഇപ്പോൾ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ ഇതിൽ കറക്റ്റായിട്ട് അപ്ലോഡ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഇതിലോട്ട് പവർ സപ്ലൈ കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു ബാറ്ററി എടുത്തിട്ടുണ്ട്, 12 വോൾട്ട് 4 ആംപിയർ, 12 വോൾട്ട് 4 ആംപിയറിൻ്റെ ഒരു ബാറ്ററി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ 12 വോൾട്ട് 2 ആംപിയർ മിനിമം വേണം, എന്നാലേ ഇത് വർക്ക് ആവുള്ളൂ കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്കിതാ ഈ ഒരു നേരത്തെ നമ്മൾ ഊരിയിട്ടില്ല ഈ റബ്ബർ ബാൻഡൊക്കെ നമ്മളെടുത്ത് കണക്ട് ചെയ്ത് കൊടുക്കാം. 2 റബ്ബർ ബാൻഡ് നമ്മൾ ഊരി വെച്ചിരുന്നു, രണ്ടും കണക്ട് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ കറക്റ്റായിട്ട് ഒട്ടിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന് എല്ലാവർക്കും ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രൂപത്തിൽ ചെയ്തിട്ടുള്ളത്. നമ്മളിതിനും പുറത്തൊരു കേസൊക്കെ കൊടുത്ത് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. എന്തായാലും നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഇതിന് 2 സപ്ലൈ കൊടുക്കണം, 2 ഒരു സപ്ലൈ. അപ്പോൾ നമ്മളിതാ പോസിറ്റീവ് ഇവിടെ കൊടുത്തു, എന്നിട്ട് ഇനി നെഗറ്റീവ് നമ്മൾ എടുത്തതിന് ശേഷം നമ്മൾ എവിടെയും കൊടുത്തു. ഇപ്പോൾ ലൈറ്റൊക്കെ കത്തുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ ഇതിന് ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, നമ്മൾ വെച്ച് കണക്ട് ചെയ്യണം, എന്നിട്ട് ഓടിക്കണം. അപ്പോൾ നമ്മളിതാ ഈ ഒരു ബ്രെഡ് ബോർഡിൻ്റെ താഴെയായിട്ടാണ് നമ്മൾ ഈ ഒരു ബാറ്ററി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബോറായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം അതേപോലെ പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെയും ഒരു ബാറ്ററി വെറുതെ വെച്ചിട്ടുണ്ട് കേട്ടോ. കണക്ഷനും ഒന്നും കൊടുത്തിട്ടില്ല, വെറുതെ ജസ്റ്റ് ഒരേ ലെവലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് കൊടുത്താണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇനി നമുക്കിത് കണക്ട് ചെയ്തതിന് ശേഷം മൊബൈലിൽ കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഇപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു കാറിലോട്ട് പ്രോഗ്രാമൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്ന് കണക്ഷൻ കൊടുത്തിട്ട് ഓട്ടി കാണിച്ചു തരാം. നമ്മളിതായ ഒരു ബാറ്ററിയുടെ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ കണക്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ബ്ലൂടൂത്ത് RC കൺട്രോൾ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ നമ്മളിതാ ഒരു ആപ്ലിക്കേഷൻ ഓണാക്കി ഇതിൽ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അലോ ചെയ്ത് കൊടുത്തു. ഇനി അടുത്തായിട്ട് നമ്മളിത് ഇവിടെ സെറ്റിങ്സ് പോയി, എന്നിട്ട് കണക്റ്റ് ടു കാർ എന്ന് കൊടുത്തു. എന്നിട്ട് HC05 എന്നാണ് ഇതിൻ്റെ ഒരു നെയിം വരുന്നത്, അത് നമ്മളെടുത്തു. ഇവിടെ ഗ്രീൻ കളർ വരും കണക്റ്റ് ആയി കഴിഞ്ഞാൽ. ഇതാ ഇപ്പോൾ ഇത് സംഭവം കണക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ കണ്ടോ, വണ്ടി ബാക്ക് അതേപോലെ തന്നെ സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മളിതാ ഇനി ജസ്റ്റ് ഇതൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഫ്രണ്ട് ബാക്ക് ഇങ്ങനെയാണ് ഇത് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഓടുന്നു ഒക്കെ ഉണ്ട്.
ഇതിനിപ്പോൾ നമ്മൾ റൂമിൻ്റെ പുറത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ഈ വണ്ടീനെ. അപ്പോൾ നമ്മൾ ഇനി ഇവിടെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. അത്യാവശ്യം കുറച്ചൊക്കെ ലെങ്ത്തിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് നമ്മുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ നമ്മളിതിനെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിത് പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചെന്നുള്ളൂ. ഇതിൻ്റെ കുറച്ച് ഷോട്ട് ഓടിക്കുന്ന കുറച്ച് ഷോട്ടൊക്കെ ഒന്ന് കണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ മൊബൈൽ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു RC കാർ നമ്മൾ ബിൽഡ് ചെയ്തതിനു ശേഷം അത് ഓടിച്ചൊക്കെ കാണിച്ചിട്ടോ. ഇതിൽ നമ്മൾ ആകെ കുറവെന്ന് പറഞ്ഞാൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആകെ എടുക്കാൻ വിട്ടുപോയതെല്ലാം നമ്മൾ ഒഴിവാക്കിയതാണ് ഈ ഒരു 4 മോട്ടറുകൾ നമ്മളിത് ഈ ഒരു പ്ലാസ്റ്റിക്കിലോട്ട് കണക്ട് ചെയ്യുന്ന വീഡിയോ. അത് നമ്മൾ വെറുതെ ഇടണ്ടെന്ന് വിചാരിച്ചാണ്. കാരണം അത് നമ്മൾ കറക്റ്റായിട്ട് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത് ആവും. എല്ലാവർക്കും സംഭവം മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ അടുത്ത വീഡിയോയിൽ ഇതേപോലെ മുഴുവനായിട്ടും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണോ അതേ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോയാൽ മതിയോ ഇല്ലയെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു RC കാർ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പാർട്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ കയറേണ്ട പർച്ചേസ് ഇതാണ് നിങ്ങൾക്ക് വാങ്ങിക്കട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ആർഡിനോയിലോട്ട് കയറ്റിയിട്ടുള്ള കോഡ് നമ്മൾ സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ആ ഒരു കാര്യങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ സെക്കൻഡ് ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ. എങ്ങനെയാണ് ആ പ്രോഗ്രാം എഴുതുന്നത്, എന്തൊക്കെയാണ് അതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതേപോലെ തന്നെ നിങ്ങൾക്ക് പിന്നുകളും കാര്യങ്ങളൊക്കെ മാറ്റണം എന്നുണ്ടെങ്കിൽ അങ്ങനെ അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്ന രൂപത്തിൽ നമ്മൾ സെക്കൻഡ് ചാനലിൽ നമ്മൾ വീഡിയോ ഇടും. ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടില്ല, നമ്മൾ 2 ദിവസത്തിനകത്ത് തന്നെ അപ്ലോഡ് ചെയ്യും. ആ ഒരു കാര്യങ്ങളും നമ്മുടെ സെക്കൻഡ് ചാനലിൽ വരും. പിന്നെ നിങ്ങൾ ഈ ഒരു കാർ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ചോദിക്കാനായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അബൌട്ട് സെക്ഷനിലും കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാണ് സംശയങ്ങൾ എന്തുണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ അബൌട്ട് സെക്ഷനിലും ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് വെക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. ഇതേപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നതാണ്. ഇതേപോലുള്ള വീഡിയോസും അതേപോലെ തന്നെ സിമ്പിളായിട്ട് ക്രാഫ്റ്റ് വീഡിയോസും എല്ലാ രീതിയിലുള്ള വീഡിയോസും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ നടക്കുന്ന ഗിവ് അവേൻ്റെ കാര്യം മറക്കണ്ട. അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയി കാണുന്നവരെ ഗുഡ് ബൈ.